നീയും നിന്റെ അമ്മയും കാരണം ഞങ്ങളുടെ സ്വന്തം കൊച്ചുമോളെ എന്തോരം ദ്രോഹിച്ചു. ദൈവം പോലും പൊറുക്കില്ല ഞങ്ങളോട്. അതെ, ഒരിക്കലും ദൈവം നിങ്ങളോട് പൊറുക്കത്തില്ല. എത്തിയല്ലോ നീ. എന്റെ മോൾക്ക് കൂടി അവകാശപ്പെട്ട മണ്ണാ ഇത്. ഇവളുടെ അച്ഛനും നിങ്ങളുടെ മോളുടെ അച്ഛനും ഒന്നാ. എന്റെ മോൾക്കും ജീവിക്കണം അന്തസ്സായി. ലിസി, അങ്ങേര് ജീവിച്ചിരുന്നപ്പം എനിക്ക് ഒരു തുള്ളി സമാധാനം തന്നിട്ടില്ല. ദേ ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോഴും. പിന്നെ ഈ സ്വത്തിന്റെ അവകാശം, ഈ സ്വത്തുക്കളൊന്നും അങ്ങേരുണ്ടാക്കിയതല്ല. എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി കരുതി വെച്ച സ്വത്താ. ഈ സ്വത്തിന് ഒരേ ഒരു അവകാശമേ ഉള്ളൂ. അതെന്റെ രക്തത്തിൽ പറന്ന എന്റെ സ്വന്തം മോള് താ നിൽക്കുന്നു. അത് കൊള്ളാം. അപ്പം നിങ്ങൾ തന്നെ പറ, ഞാനും എന്റെ മോളും കൂടെ ഇനി എന്ത് ചെയ്യണോന്ന്. അത് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ലല്ലോ ലിസി. നിന്റെ കുഞ്ഞിനെ നീ നോക്കണം. നല്ല ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ. അത് നേരാ. എന്റെ ഭർത്താവ് നിന്നോട് ചെയ്തത് തെറ്റ് തന്നെയാ. അത് ഞാൻ അംഗീകരിക്കുന്നു. പിന്നെ വേറൊന്നിന്റെയും പേരിലല്ല, എന്റെ മനസാക്ഷിയുടെ പേരില്. എനിക്കൊരു മോള് വളർന്നു വരുന്നതല്ലേ. അങ്ങേർക്കുള്ള പ്രായശ്ചിത്തമായിട്ട് ഞാൻ ചിന്നുവിന്റെ പേരില് ഒരു വീടും അവളുടെ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയും ഏറ്റെടുക്കാം. ഇതിൽ കൂടുതലൊന്നും എന്റെ കയ്യിൽ നിന്ന് നീ പ്രതീക്ഷിക്കരുത്. അമ്മേ, നമുക്കിനി പ്രതികാരമൊന്നും വേണ്ടമ്മേ. നമുക്ക് ജീവിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. എന്റെ മോളുടെ നല്ല ഭാവിക്ക് വേണ്ടി മാത്രം ഞാൻ ഇതിന് സമ്മതിക്കുവാണ്. വാ മോളെ. മോളി അമ്മയോട് ക്ഷമിക്ക്. അമ്മയ്ക്കൊരു തെറ്റ് പറ്റിപ്പോയി. അവളോട് മാത്രമല്ല, ഈ അമ്മൂമ്മയോടും നിന്റെ മോള് പൊറുക്കണം. അയ്യോ അമ്മേ, അമ്മൂമ്മ, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവും ഇല്ല. നിങ്ങൾ സത്യം അറിയാതെ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയതല്ലേ. ഇപ്പൊ എല്ലാവർക്കും സത്യം ബോധ്യപ്പെട്ടല്ലോ. എനിക്കത് മതി. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും തിരിച്ചു കിട്ടിയില്ലേ, എനിക്കതും മതി.